ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാടിൻ്റെ മണ്ണിലാണ് കേട്ടോ. ഇപ്പോൾ പാലക്കാടിൽ അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത, അല്ലെങ്കിൽ നമ്മൾ മലമ്പുഴ ഡാം, പാലക്കാട് ഫോർട്ട്, പിന്നെ അതുപോലെ കൽപ്പാത്തി എല്ലായിടത്തും പോയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇത്രയും എല്ലായിടത്തും പോയിട്ട് ശരിക്കും അതിൻ്റെ അടുത്ത് വളരെ നല്ലൊരു ലൊക്കേഷനുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ റൈഡേഴ്സ് പാരഡൈസ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഈ ഇടയ്ക്കൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ കുറച്ച് മച്ചന്മാർ വന്ന് വണ്ടിയൊക്കെ മറിച്ചിട്ട് ഫേമസ് ആയ ഒരു സ്ഥലമുണ്ട്, മനസ്സിലായി കാണും. പാലക്കാടുള്ള മലമ്പുഴയുടെ അടുത്തുള്ള കവ ഐലൻഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കവ ഐലൻഡിലെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ കണ്ട ആ വ്യൂ ആണ് കവ ഐലൻഡിൽ നിന്നുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് രാവിലെ 7 മണിക്കാണ്. ശരിക്കും ഇവിടെ നോർമലി വരേണ്ടത് സൺസെറ്റിൻ്റെ സമയത്താണ്. സൺസെറ്റിൻ്റെ സമയമാണ് ഇവിടെ ശരിക്കും. ആ ഭാഗത്താണ് നമ്മുടെ മലമ്പുഴ ഡാമൊക്കെ വരുന്നത്. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് ആ സൈഡിൽ സൂര്യൻ അസ്തമിക്കുന്ന ആ കാഴ്ച ഭയങ്കര മനോഹരമാണ്. ഞാൻ അതിൻ്റെ വിഷ്വൽസൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു കാര്യം, ഈ ഐലൻഡ്, ഇതിനെ നമ്മൾ അറിയപ്പെടുന്ന കവ ഐലൻഡ് എന്നാണ്. അപ്പോൾ ഞാനും കരുതിയത് ശരിക്കും ഇതൊരു ഐലൻഡ് ആയിരിക്കും, അല്ലെങ്കിൽ ഇവിടെ ഒരു ഈ റിസർവോയറിൻ്റെ നടുവിലൊരു ഐലൻഡ് ആയിരിക്കും എന്നാണ് ഞാനും കരുതിയത്. പക്ഷെ അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു ചേട്ടനെ കണ്ടു. ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, ചേട്ടൻ എന്താ ഐലൻഡ് എന്നറിയപ്പെടാൻ കാരണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടനാണ് പറഞ്ഞത്, ഇത് ശരിക്കും ഐലൻഡ് എന്നുള്ള പേരേ ഉള്ളൂ. ഇതിൻ്റെ ഈ കാണുന്ന കരഭാഗമാണ് ശരിക്കും കവ എന്ന് പറയുന്ന സ്ഥലം. അതൊരു സ്ഥലമാണ്. ആ കവയിൽ ഒരു സൈഡ് ഫുള്ള് റിസർവോയറാണ്, ബാക്കി 3 സൈഡും ഈ മലകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നതാണ്. ഇപ്പം നമ്മൾ സാധാരണ 4 സൈഡും വെള്ളം കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ സാധാരണ ഐലൻഡ് എന്ന് വിളിക്കാറ്. പക്ഷെ എന്തുകൊണ്ടോ ആരോ ഇതിനെയും ഐലൻഡ് എന്നങ്ങ് വിളിച്ചു. അപ്പോൾ അങ്ങനെയാണ് കവ ഐലൻഡ് എന്ന് പറഞ്ഞൊരു പേര് വന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന് അറിയില്ല. ഗൂഗിളൊക്കെ ഞാൻ ജസ്റ്റ് അപ്പോൾ തന്നെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴും പ്രത്യേകിച്ച് പുതിയ ഇൻഫർമേഷൻസ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഇതുവരെയുള്ള എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് അത് തന്നെയാണ്. പിന്നെ കവ ഐലൻഡ് ഫേമസ് ആവാൻ പറഞ്ഞല്ലോ, റൈഡേഴ്സ് പാരഡൈസ് ആണ്. അതായത് നമുക്ക് ബൈക്കിലും 4 വീൽ ഡ്രൈവ് അല്ലെങ്കിൽ നോർമൽ വെഹിക്കിൾസ് തന്നെ നമുക്ക് റിസർവോയറിൻ്റെ സൈഡിൽ കൂടെ ഓടിക്കാൻ പറ്റും എന്നൊരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു ഈ സ്ഥലത്ത്. പക്ഷേ റീസെൻ്റ്ലി അത് ഫുൾ അവർ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. നമ്പർ 1 റീസൺ പറഞ്ഞല്ലോ, നമ്മളെ കുറച്ച് മച്ചന്മാർ വന്ന് ഇവിടെ വണ്ടിയൊക്കെ മറിച്ചിട്ട് വൻ ഷോ ആക്കി. അപ്പോൾ സംഭവം അതിനുശേഷം നമ്മുടെ RTOയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം വളരെയധികം കർശനമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അത് 1 റീസൺ. അനദർ റീസൺ ഈസ്, ഇപ്പോൾ ഇതാ വെള്ളം നല്ലോണം കയറി കിടക്കും. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കുറേ ദൂരം നടന്നു പോകാൻ പറ്റും. ഒത്തിരി ദൂരം അവിടെ കാണുമ്പോൾ അവിടെ ഇടയ്ക്കൊരു പനയൊക്കെ കാണുന്നുണ്ടോ. ഏകദേശം ആ വെള്ളം കയറിയിൽ നിന്ന് ഏകദേശം ഒരു 200-300 മീറ്റർ വരെ അകലെയാണ് ആ പന നിൽക്കുന്നത്. അപ്പോൾ അത്രയും സ്ഥലം വരെയൊക്കെ നമുക്ക് നടന്നും വണ്ടിയിലൊക്കെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഈവനിങ്സൊക്കെ ഫാമിലിയൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. നിയർ മലമ്പുഴ, only 10 kilometers ഫ്രം മലമ്പുഴ ഡാം. അപ്പോൾ എന്തായാലും മലമ്പുഴ ഡാമിലും റോക്ക് ഗാർഡനിലും ഒക്കെ വരുന്നവർ ഈ സ്ഥലത്ത് പോകാതെ തിരിച്ചു പോകരുത്. അത്രയ്ക്കും അടിപൊളി സ്ഥലമാണ്. പിന്നെ കവയിലെ മറ്റൊരു വിശേഷം എന്ന് പറയുന്നത്, കവ മറ്റൊരു പേരിലും അറിയപ്പെടുന്നത് ബേർഡ് വാച്ചേഴ്സ് പാരഡൈസ്. അതായത് നമ്മുടെ ഒത്തിരി കിളികൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഈ ക്യാമറയിലായതുകൊണ്ട് നിങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ ഇവിടെ ഒത്തിരി കിളികളുണ്ട് കേട്ടോ. ഈ നല്ല പച്ച കളർ കിളികളൊക്കെ ഉണ്ട്. എന്ത് കിളിയാണെന്നറിയത്തില്ല. അതാ കണ്ടോ, കാണുന്നുണ്ടായിരുന്നു. ഒരുപാട് കിളികൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഇതിനിടയിലെല്ലാം ഒരുപാട് കിളികളുണ്ട്.
ഇത് അവിടെ ചെറിയ പൊട്ട് പോലെ കാണുന്നില്ലേ, അവർ ഈ മലമ്പുഴ ഡാമിൽ നിന്ന് മീൻ പിടിക്കുന്നവരാണ്. അപ്പോൾ ഇവിടെ നിന്ന് മീൻ പിടിക്കണമെങ്കിൽ ശരിക്കും പെർമിഷൻ്റെ ആവശ്യമുണ്ട്. ലൈസൻസ് ഉള്ളവർക്ക് മാത്രമേ ഇവിടെ നിന്ന് മീൻ പിടിക്കാൻ പറ്റത്തുള്ളൂ. ഏകദേശം 120-105 പേർക്ക് എങ്ങാണ്ട് മലമ്പുഴ ഡാമിൽ നിന്ന് മീൻ പിടിക്കാനുള്ള ലൈസൻസ് ഉള്ളൂ. അവരിവിടെ നിന്ന് മീൻ പിടിച്ചിട്ട് ഇവരുടെ തന്നെ സ്റ്റോളുണ്ട്, ആ കോമൺ സ്റ്റോളിൽ കൊണ്ട് അവിടെ നിന്ന് ടോക്കൺ എടുത്ത് നമുക്ക് ആ മീൻ വാങ്ങാൻ പറ്റും. അല്ലാതെ നമുക്ക് അനധികൃതമായിട്ട് പുറത്തുനിന്ന് വന്ന് മീൻ പിടിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് മലമ്പുഴ ഡാം. ആൻഡ് മലമ്പുഴ ഡാമിലെ മീനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് ഇതിൻ്റെ ചുറ്റുമുള്ള കടകളിൽ പോയാലും നല്ല അടിപൊളി ഫ്രൈ ഒക്കെ കിട്ടും. ഓക്കെ, അതുകൊണ്ട് വരുന്നവരാരും മീൻ പിടിക്കേണ്ട, അകത്താവും. പിന്നെ കവയിൽ എത്തിക്കഴിഞ്ഞാലുള്ള മറ്റൊരു ഗുണം, നമ്മൾ വ്യൂ പോയിൻ്റ് അന്വേഷിച്ച് നടക്കണ്ട, എവിടെ നോക്കിയാലും വ്യൂ തന്നെയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് കവയിലെ കാഴ്ചകൾ. ഓക്കെ, അപ്പോൾ മലമ്പുഴ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ഥലം ഒരിക്കലും മിസ് ചെയ്യരുത്. ആൻഡ് ഇത് നമ്മൾ മലമ്പുഴ ഡാമിൽ നിന്ന് റൈറ്റ് സൈഡിലോട്ട് വരുമ്പോഴാണ് കവ എന്ന് പറഞ്ഞ ഈ സ്ഥലം, ഇങ്ങോട്ടുള്ള റോഡ്. അതുപോലെ മലമ്പുഴയുടെ ലെഫ്റ്റ് സൈഡിലോട്ട് റോഡുണ്ട്. ആ റോഡ് നേരെ പോകുന്നത് തെക്കേ മലമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആ ഭാഗങ്ങളാണ് ആ റോഡ് പോകുന്നത്. അതും ഇതുപോലെ റിസർവറിൻ്റെ ഒരു സൈഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ഈ രണ്ട് ഭാഗവും മറക്കണം, കാരണം രണ്ട് ഭാഗവും നല്ല വിഷ്വൽ ട്രീറ്റ്സ് ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ രണ്ട് സ്ഥലവും മിസ് ചെയ്യരുത്. ഇന്ന് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. സോ അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളത് മിസ് ചെയ്യരുത്. ഓക്കെ, യെസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, take care guys. Bye bye.